Hello all, welcome back to Mechanical Engineering Kerala PSC. നമ്മൾ പ്ലംബറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിൻ്റെ ആറാമത്തെ മോഡ്യൂളിലെത്തിയിരിക്കുകയാണ്. ആറാമത്തെ മോഡ്യൂളിൽ ഫാസ്റ്റനിങ് എന്നുള്ള സബ്ജക്റ്റാണ്, അതായത് ഫിക്സിങ് അല്ലെ ടെമ്പററി ഓർ പെർമനൻറ്റ് ഫിക്സിങ് ഓഫ് ടു എലമെൻറ്റ്സ് ആണ് ഫാസ്റ്റനിങ് എന്ന് പറയുന്നത്. ഫാസ്റ്റനിങ്ങിൻ്റെ നമ്മൾ ആകെ PSCക്ക് പ്ലംബറിനകത്ത് ചോദിച്ചിരുന്നൊരു 7-8 അല്ല 30-35 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ആ ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം, ബാക്കിയുള്ളത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സോഫ്റ്റ് സോൾഡേഴ്സ് whose melting point are below ഇതാണ് 480 ഡിഗ്രി സെൽഷ്യസ് ആണ്. 450 ഡിഗ്രിക്ക് താഴെയുള്ളത് സോഫ്റ്റ് സോൾഡറിങ്ങും 450 മുകളിലുള്ളത് ഹാർഡ് സോൾഡറിങ് അല്ലെങ്കിൽ ബ്രേസിങ് എന്നും പറയാം. ആക്ച്വലി ഈ ബ്രേസിങ്ങും ഹാർഡ് സോൾഡറിങ്ങും രണ്ടാന്ന് പറയുന്നത് കൊണ്ട് ഒന്നാന്ന് പറയുന്നത്, ചില ടെക്സ്റ്റ് ബുക്കുകളിൽ രണ്ടും ഒന്നാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബ്രേസിംഗ് എന്ന് പറയുമ്പോൾ 850 ഡിഗ്രിക്ക് താഴെയാണ്, 850 ഡിഗ്രി സെൽഷ്യസിന് താഴെയായിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് എന്താണ് സോഫ്റ്റ് സോൾഡറിങ്ങും ഹാർഡ് സോൾഡറിങ്ങിനെ പറ്റി പറയാനുള്ളത്. സോഫ്റ്റ് സോൾഡറിങ്ങിനകത്ത് ഉപയോഗിക്കുന്ന ലെഡ് ആൻഡ് ടിന്നാണ് സോഫ്റ്റ് സോൾഡറിങ്ങിനകത്ത് ഉപയോഗിക്കുന്നത്. ഹാർഡ് സോൾഡറിങ്ങിനകത്ത് കോപ്പർ ആൻഡ് ടിന്നാണ്. ഓക്കെ, അപ്പോൾ ബ്രോൺസ് ബ്രേസിംഗ് ആണ് എന്ന് മനസ്സിലായല്ലോ, അതാണ് സംഭവം. അപ്പം നമുക്ക് ബാക്കിയുള്ള കോപ്പർ ടിന്ന്, സിങ്ക്, ആൻറ്റിമണി, ഇതിനകത്തെല്ലാം സിങ്ക്, ആൻറ്റിമണി കുറേ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മെയിൻ കമ്പോണൻസ് ആണ് നമ്മൾ പറഞ്ഞു തന്നത്. ഓക്കെ, അതപ്പോൾ അതിൻ്റെ ആൻസർ ഡി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പ്ലെയിൻ ഓർ അൺത്രെഡഡ് പോർഷൻ ഓഫ് 1/3 ലെങ്ത് ഓഫ് സ്ക്രൂ ഈസ് കോൾഡ്. അൺത്രെഡഡ് ഏരിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ഷാങ്ക് എന്നാണ് പറയുന്നത്. സ്ക്രൂവിൻ്റെ ഹെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ക്രൂവിൻ്റെ ഹെഡാണ്, മുകളിലുള്ള സ്ഥലമാണ് സ്ക്രൂ. ഇങ്ങനെ ഇരിക്കില്ല സ്ക്രൂ, അതിൽ ഇത്രയും ഭാഗം ഇങ്ങനെ ത്രെഡ് ഉണ്ടാവും. ഈ പോർഷൻ പറയുന്ന പേരാണ് ഷാങ്ക്, ഈ പോർഷൻ പറയുന്ന പേരാണ് ഹെഡ്, ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് ത്രെഡഡ് ഏരിയ. ഓക്കെ, പിച്ചല്ല പോയിന്റ്. പിച്ച് എന്ന് പറയുമ്പോൾ എന്താണ്? 2 കോൺസിക്യൂട്ടീവ് ത്രെഡിൻ്റെ ഡിസ്റ്റൻസ് ആണ് പിച്ച്. പോയിന്റ് എന്ന് പറയുന്ന സാധനമില്ല. പോയിന്റ് ആക്ച്വലി ഈ അറ്റത്തിന് എടുക്കും പോയിന്റ് എന്നായിരിക്കും പറയുന്നത്, അത് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിന് ആൻസർ ഷാങ്ക് ആണ്. ഫങ്ഷൻ ഓഫ് ഫ്ലെക്സ് ഈസ് ടു പ്രിവെൻറ്റ് കൊറോഷൻ. അതെ. ടു ഹെൽപ്പ് മോൾട്ടൺ സോൾഡർ ടു ഫ്ലോ. അതെ. പ്രൊമോട്ട് ബെറ്റർ ജോയിൻറ്റ്. അതെ. ആൻസർ ഈസ് ഓൾ ഓഫ് ദീസ്. Which color hose is used to carry acetylene gas? Which color hose is used to acetylene carry? മെറൂൺ ആണ് കേട്ടോ. റെഡ് അഥവാ ഓപ്ഷനിൽ റെഡ് ഉണ്ടെങ്കിൽ റെഡ് അല്ല, ആൻസർ മെറൂൺ ആണ്. മെറൂൺ ആണ്. അപ്പം ബ്ലാക്ക് ഏതാണ്? ഓക്സിജൻ അല്ലേ? ബ്ലാക്ക് ഓക്സിജൻ. ഗ്രീനും ബ്ലൂവും ആക്ച്വലി 2 ഗ്യാസ് ഉണ്ട്, പക്ഷേ അത് നമുക്ക് ആവശ്യമില്ല. തൽക്കാലം മെറൂണും ബ്ലാക്കും ഓർത്തിരിക്കുക കേട്ടോ. Head of soldering iron is made up of. Head of soldering iron is made up of forged copper. Answer is forged copper. സോൾഡറിങ് അയണിൻ്റെ സോൾഡറിങ് അയൺ എന്ന് പറയുന്ന സാധനം അറിയാമല്ലോ, ഒരു ഇതൊക്കെ കാര്യം. പിന്നെ കുറേ കോയിലുണ്ട്, എന്നിട്ട് അതിനകത്തുള്ളൊരു ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനമാണ് സോൾഡറിങ് അയൺ എന്ന് പറയുന്നത്. നമ്മൾ അറിയാവുന്നതല്ലേ, ഇങ്ങനെ പോയിട്ട് അറ്റത്ത് ഒരു കേബിൾ പോകുന്ന ഈ സാധനമാണ് സോൾഡറിങ് അയൺ. ഈ സോൾഡറിങ് അയണിൻ്റെ ഹെഡ് ഈ ഭാഗം ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ ഫോർജ്ഡ് കോപ്പർ വെച്ചിട്ടാണ്. അപ്പോൾ ആൻസർ ഈസ് സി. സെൽഫ് ലോക്കിംഗ് നട്ടിൻ്റെ വേറൊരു പേര്. സെൽഫ് ലോക്കിംഗ് നട്ട്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയുണ്ട്? സ്ക്വയർ നട്ട് സെൽഫ് ലോക്കിംഗ് ആണോ? ആവണം നിർബന്ധമല്ല. സൈമൺസ് ലോക്ക് നട്ട്, ലോക്ക് നട്ടാണ്, അതിന് പേര് തന്നെ ലോക്ക് എന്നുണ്ട്, അപ്പം അതാവാം. ടീ നട്ട് ലോക്കിംഗ് അല്ല. സ്ലോട്ടഡ് നട്ട് ലോക്കിംഗ് ആണ്. അപ്പോൾ സെൽഫ് ലോക്കിംഗ് നട്ടിൻ്റെ വേറൊരു പേര് ആക്ച്വലി സൈമൺസ് ലോക്ക് നട്ടാണ് കേട്ടോ. സെൽഫ് ലോക്കിംഗ് സൈമൺസ് ലോക്ക് നട്ടാണെന്ന് ഓർത്തോണം. സ്ലോട്ടഡ് നട്ടും ആക്ച്വലി സെൽഫ് ലോക്കിംഗ് ആണ്, പക്ഷേ അതിൻ്റെ കൂടെ സ്ലോട്ടഡ് നട്ടിനകത്ത് എന്തോ ഒരു പിന്നൂടെ വേണം, ഒരു പിന്നുണ്ട്. ആ പിന്നും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ലോട്ടഡ് നട്ട് സെൽഫ് ലോക്കിംഗ് ആകത്തുള്ളൂ. അപ്പോൾ ആൻസർ എന്താണ്? കൂടുതൽ നല്ല ഓപ്ഷൻ എന്ന് പറയുമ്പോൾ സൈമൺസ് ലോക്ക് നട്ടാണ്. ആൻസർ ഈസ് സി. 2 പിരിയിടകൾ തമ്മിലുള്ള അകലത്തിൻ്റെ പേര് അത് നമ്മൾ പറഞ്ഞു. 2 ഇത് കോൺസിക്യൂട്ടീവ് ത്രെഡിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്തിൻ്റെ പേരാണ് പിച്ച് അല്ലേ? ആൻസർ ഈസ് ബി. പ്ലംബേഴ്സ് സോൾഡറിൻ്റെ ദ്രവണാങ്കം എത്ര? മെൽറ്റിംഗ് പോയിൻ്റ് ആണ് ചോദിച്ചിരുന്നത്. പ്ലംബേഴ്സ് സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിൻറ്റ് ഓർത്തുള്ള 325 ഡിഗ്രി സെൽഷ്യസ് ആണ്. അല്ല സോറി, 225 അല്ലല്ലോ, ഒരു സെക്കൻഡ്. അത് 325 ആണെന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ടത് ഒരു പിടുത്തം കിട്ടുന്നില്ല, കാരണം അത് എ ആണ് കൊടുത്തേക്കുന്നത്. അത് കീയിൽ എ ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, കാരണം ഇത് ഞാൻ പറഞ്ഞു ഡീഫോൾട്ട് എൻ്റെ അതിനകത്ത് കീ എ ആണ്, അതുകൊണ്ട് ഇനി എന്താണെന്ന് അറിയത്തില്ല. അപ്പം അതൊന്ന് ഡൗട്ട് നിങ്ങളൊന്ന് നോക്കിക്കോളുക. പ്രീവിയസ് ഇയർ ആർക്കെങ്കിലും അതിൻ്റെ ആൻസർ എ ആണോ സി ആണോ എന്നറിയാമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം അതിൻ്റെ ആൻസർ തൽക്കാലത്തേക്ക് നിൽക്കട്ടെ. എന്നാലും ഞാൻ 325 ഞാൻ നിൽക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ്
ഗ്യാസ് വെൽഡിങ്ങിന് സാധാരണ ഉപയോഗിക്കുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? ഓക്സി അസറ്റ്ലീൻ ഫ്ലെയിം ആണ് അല്ലേ? ഓക്സിജനും അസറ്റ്ലീനും. ഓക്സിജൻ എന്ന് പറയുമ്പോൾ O2, അസറ്റ്ലീൻ എന്ന് പറയുമ്പോൾ C2H2. അപ്പം ഓക്സിജനും അസറ്റ്ലീനും ആൻസർ ഇതാണ്. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഓക്സിജൻ സിലിണ്ടറിനെ പറ്റി പറയുമ്പം 7 മീറ്റർ ക്യൂബാണ് ഓക്സിജൻ സിലിണ്ടറിൻ്റെ കപ്പാസിറ്റി. അസറ്റ്ലീൻ സിലിണ്ടറിൻ്റെ കപ്പാസിറ്റി 6 മീറ്റർ ക്യൂബാണ്. ഇതിൻ്റെ പ്രഷർ എന്ന് പറയുമ്പോൾ 120 to 150 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ ആണ് ഓക്സിജൻ സിലിണ്ടറിൻ്റെ പ്രഷറും. എന്നാൽ അസറ്റ്ലീൻ്റെ എന്ന് പറയുമ്പോൾ 15 to 16 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ ആണ് അസറ്റ്ലീൻ്റെ സിലിണ്ടറിലെ പ്രഷർ. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്സിജൻ അതേപോലെ തന്നെ ബ്ലാക്ക് ആണ്, ഇത് മറൂണാണ്, സിലിണ്ടറല്ല. അതുപോലെ ഇതിനതിൽ റൈറ്റ് ഹാൻഡഡ് ത്രെഡ്, ഇതിനതിൽ ലെഫ്റ്റ് ഹാൻഡഡ് ത്രെഡാണ്, ലെഫ്റ്റ് ഹാൻഡഡ് ത്രെഡ്സ്. ഓക്കെ, അതാണ് അപ്പോൾ ആൻസർ. അതിൻ്റെ D ആണ്. ഗ്യാസ് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ഇന്ധനവാതകങ്ങൾ ഇപ്പോൾ പറഞ്ഞതല്ലോ ഓക്സിജൻ അസറ്റ്ലീൻ അല്ലേ? ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും അല്ല, ഓക്സിജനും അസറ്റ്ലീനും. ആൻസർ B. ഫാസനിങ് ഉപയോഗിക്കുന്ന രണ്ടറ്റങ്ങളും പിരിയുള്ള വസ്തു നമ്മളെനിക്ക് ഫസ്റ്റ് മോഡ്യൂളിൽ അതിൽ നമ്മൾ അത് ഡിസ്കസ് ചെയ്താണ്. ഇവിടെയും പിരി ഇങ്ങനെ സാധനത്തിന് പേരാണ് സ്റ്റഡ്. സ്ക്രൂ അല്ല, സ്റ്റഡ്. ക്വാർട്ടർ അല്ല, കീ അല്ല. ഓക്കെ, ആൻസർ ഈസ് സ്റ്റഡ്. മറ്റു ഉപകരണങ്ങളില്ലാതെ കൂടെ അഴിക്കാനും കൂട്ടിച്ചേർക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന നട്ട്. നമുക്ക് കൂടെ അഴിക്കാനും കൂട്ടിച്ചേർക്കാനും, അപ്പം ഊരിയെടുക്കുകയാണ് അല്ലേ? അസംബ്ലിങ് ആൻഡ് ഡിസ്മാൻഡ്ലിങ് ആണ്, അത് വിങ്നട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് അഴിക്കാനും കൂട്ടിച്ചേർക്കാനും. ഓർത്തോളാം, ഊരുകയും ഇടുകയും ചെയ്യണം എന്നത് അങ്ങനെയുള്ളതാണ് വിങ്നട്ട് ഉപയോഗിക്കുന്നത്. ക്യാപ്പ് നട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ ഫ്രീക്വൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്നുള്ളതാണ് കേട്ടോ. അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്നുള്ളതാണ് ക്യാപ്പ് നട്ട്. അതിൻ്റെ വേറൊരു പേരാണ് എന്ത്? നർൾഡ് നട്ട്. നർലിങ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ നർൾഡ് നട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ വിങ്നട്ടാണേ. ഒരു പെർമനൻറ്റ് ഫാസ്റ്റനിങ് ആണ്. സോൾഡറിങ് പെർമനൻ്റ് അല്ല, സെമി പെർമനൻറ്റ്. ബ്രേസിങ് സെമി പെർമനൻറ്റ്. സ്ക്രൂയിങ്ങും സെമി പെർമനൻറ്റ്. റിവറ്റിങ് പെർമനൻ്റ് ആണ്. ഓക്കെ, ആക്ച്വലി റിവറ്റിങ് സെമി പെർമനൻറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഓർത്താൽ മതി, റിവറ്റ് പൊട്ടിക്കാതെ നമുക്കിത് ഊരിയെടുക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ ബേസ് മെറ്റീരിയൽസിന് എന്താ, ഇപ്പോൾ ഇവിടെ രണ്ടിടത്ത് റിവറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, ഈ റിവറ്റ് പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിരുന്നാൽ ബാക്കി ബേസ് മെറ്റീരിയൽസിനൊന്നും ഒരു പ്രശ്നവും വരുന്നില്ല. എന്നാൽ സോൾഡറിങ് ആയിക്കോട്ടെ, സ്ക്രൂ ആയിക്കോട്ടെ, ബ്രേസിങ് ആയിക്കോട്ടെ, അതെന്ന് പറയുമ്പോൾ നമുക്ക് ആ സോൾഡർ നമ്മൾ ചെയ്തേക്കുന്ന സാധനം നമുക്ക് ഉരുക്കി തിരിച്ചെടുക്കുവാണ് അല്ലേ? ഉരുക്കി തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ മെറ്റീരിയലും വേസ്റ്റ് ആവുന്നില്ല, നമ്മൾ വെക്കുന്ന ആ സാധനവും വേസ്റ്റ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് സോൾഡറിങ് ബ്രേസിങ്ങിനെക്കാട്ടിലും റിവറ്റിംഗ് ആണ് കൂടുതൽ നല്ല ഓപ്ഷൻ. അപ്പോൾ ഓപ്ഷൻ D ആണേ. വിച്ച് ഗ്യാസ് ഈസ് യൂസ്ഡ് ഇൻ ഗ്യാസ് വെൽഡിംഗ്? ഓക്സി അസറ്റ്ലീൻ, നോ ഡൗട്ട്. ഇൻ ബ്രേസിംഗ് ഫില്ലർ മെറ്റീരിയൽ ഈസ് കോമൺലി നോൺ ആസ് സ്പെൽറ്റർ. ബ്രേസിങ്ങിന് അതിലെ ഇതിന് പറയുന്ന പേരാണ് സ്പെൽറ്റർ. സോൾഡറിങ്ങിന് അതിൽ സോൾഡർ. ഓക്കെ, അതാണ് ബ്രേസിങ്ങിന് അത് സ്പെൽറ്റർ എന്നാണ് പറയുന്നത്. ഓക്സി അസറ്റ്ലീൻ ഗ്യാസ് വെൽഡിങ്ങിൽ കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജനാണ് കത്താൻ സഹായിക്കുന്നത്. കത്തുന്ന വാതകമാണ് അസറ്റ്ലീൻ. ഓക്കെ, ആൻസർ B. ഓക്സി അസറ്റ്ലീൻ ജ്വാലയുടെ താപനില എത്രയാണ്? നമുക്ക് ഓക്സി അസറ്റ്ലീൻ ഫ്ലെയിമിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ 3100 ഡിഗ്രി സെൽഷ്യസ് ടു 3300 ഡിഗ്രി സെൽഷ്യസ് ആണ് പറയുന്നത്. എന്നിരുന്നാൽ നമുക്ക് ഇതിനകത്ത് 3000 ബന്ധപ്പെട്ട് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓപ്ഷൻ എയുടെ കൂടെ പോകുന്നു. ആൻസർ ഈസ് 3500. ആർക്ക് വെൽഡിങ്ങിൽ ഇലക്ട്രോഡ് ഘടിപ്പിക്കുന്ന ഭാഗത്തെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ഇലക്ട്രോഡ് ഹോൾഡർ. ഓവറല്ല, എർത്ത് ക്ലാമ്പല്ല, ലെഗ് ഗാർഡല്ല, ഇലക്ട്രിക് ഹോൾഡറാണ്. ആൻസർ ഈസ് D. ബ്രേസിങ്ങിന് ഉപയോഗിക്കുന്ന സോൾഡർ ഏതാണ്? ബ്രേസിങ്ങിന് ഉപയോഗിക്കുന്ന ബ്രോൺസ് ആണ്. ആൻസർ ഈസ് പിച്ചള, ബ്രോൺസ് അല്ലേ? ബ്രോൺസ്. ആൻസർ C. സോൾഡറിങ് ആൻഡ് ബിറ്റ് സോൾഡറിങ് ആൻഡ് ബിറ്റ് നമ്മൾ പറഞ്ഞത് ഡ്രോപ്പ് ഫോർജ്ഡ് കോപ്പറാണ്. ഫോർജ്ഡ് കോപ്പറാണ്. ആൻസർ B, കോപ്പർ. ഇരുഭാഗത്തും പിരിയുള്ള സ്ക്രൂവിന് നമ്മൾ പറയുന്നത് സ്റ്റഡ്. നമ്മളിപ്പം ഡിസ്കസ് ചെയ്തേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. ദ ഫ്ലക്സ് ഓഫ് സോൾഡറിങ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫ്ലക്സ് എന്ന് പറയുമ്പോൾ ഫോസ്ഫോറിക് ആസിഡ് ആണ് കേട്ടോ. ഫോസ്ഫോറിക് ആസിഡ്. ആൻസർ എന്താണ്? ഫോസ്ഫോറിക് ആസിഡ്. ഇനി റെസിൻ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ
ഒരു ഓർഗാനിക് ഫ്ലക്സ് ആണ്. റെസിനും ടാലോയും ഓർഗാനിക് ഫ്ലക്സ് ആണ്. നമുക്ക് ഒട്ടുമിക്ക എല്ലാ സാധനങ്ങൾക്കും നമുക്ക് സെങ്ക്, കോപ്പർ എല്ലാത്തിനും നമുക്ക് റെസിനും ടാലോയും ഉപയോഗിക്കാം. ടാലോ നമുക്ക് ഉണ്ടാകുന്നത് ആനിമൽ ഫാറ്റിൽ നിന്നാണ്. ടാലോ ഉണ്ടാകുന്നത് ആനിമൽ ഫാറ്റിൽ നിന്നും. റെസിൻ ഉണ്ടാകുന്നത് വുഡിൻ്റെ ഒരു ചെടിയുടെയൊക്കെ സാപ്പിൽ നിന്നാണ് റെസിൻ ഉണ്ടാകുന്നത്. ഫോസ്ഫോറിക് ആസിഡ് നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന് വേണ്ടിയിട്ടാണ്. അതുപോലെ സിങ്ക് ക്ലോറൈഡ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? കോപ്പർ, അലൂമിനിയം, സിൽവർ അതിൻ്റെയൊക്കെ സോൾഡറിങ്ങിനാണ് നമ്മൾ സിങ്ക് ക്ലോറൈഡ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. HCl ഒരു ഫ്ലക്സ് ആണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് ഗാൽവനൈസ്ഡ് അയണിൻ്റെ സോൾഡറിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ് കേട്ടോ. ഇത്രയാണ് കോമൺ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഫ്ലക്സുകൾ. ഫോസ്ഫോറിക് ആസിഡ്, സിങ്ക് ക്ലോറൈഡ്, HCl ഇത്രയുള്ളൂ. സിങ്ക് ക്ലോറൈഡിന് വേറൊരു പേരുണ്ട്. സിങ്ക് ക്ലോറൈഡിൻ്റെ വേറൊരു പേരാണ് കിൽഡ് സ്പിരിറ്റ്. ഓർത്തോണം, കിൽഡ് സ്പിരിറ്റ് എന്ന് പറയുന്നതാണ് സിങ്ക് ക്ലോറൈഡാണ് കേട്ടോ. ഓക്കെ, അടുത്ത റെസിൻ മെൽറ്റ്സ് അറ്റ് അബൌട്ട്. റെസിൻ മെൽറ്റ് ചെയ്യുന്നത് 80 ഡിഗ്രി ടു 100 ഡിഗ്രിയാണ്. അപ്പോൾ ആൻസർ എ ആണ്. ഓർത്തോണം, റെസിൻ മെൽറ്റ് ചെയ്യുന്നത് 80 ഡിഗ്രി ടു 100 ഡിഗ്രിയാണ്. ദ ടോപ്പ് സർഫസ് ഓഫ് ത്രെഡ് എന്താണ് അറിയപ്പെടുന്നത്? ടോപ്പ് സർഫസ് ഈ ത്രെഡിൻ്റെ ഒരു നോമറോളജിയാണ്. ടോപ്പിന് പറയുന്ന പേരാണ് എന്തെന്ന്? ക്രസ്റ്റ്. ബോട്ടത്തിന് പറയുന്ന പേരാണ് റൂട്ട്. നമ്മൾ വരച്ചിരുന്ന ത്രെഡ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് ഇങ്ങനെയുള്ളൊരു സ്ക്രൂ ആണ്. അതാണ് സ്ക്രൂ. ഈ ആംഗിളിന് പറയുന്ന പേരാണ് ത്രെഡ് ആംഗിൾ. ഓക്കെ, ഫ്ലാങ്ക് എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ സൈഡിന് പറയുന്ന പേരാണ് ഫ്ലാങ്ക്. അതായത് ഒരു ക്രസ്റ്റിനെയും ഒരു റൂട്ടിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈ ഒരു സൈഡിന് പറയുന്ന പേരാണ് ഫ്ലാങ്ക് എന്ന് പറയുന്നത്. പിന്നെ അതിൽ ഇത് ഇൻസൈഡ് ഡയമീറ്റർ, ഇത് ഔട്ട്സൈഡ് ഡയമീറ്റർ, പിന്നെ പിച്ച് അറിയാം. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് അറിയേണ്ടത് കേട്ടോ. അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നടുക്കൂടെ പോകുന്നൊരു ഇമാജിനറി സർക്കിളാണ് പിച്ച് സർക്കിൾ. ആ ഡയമീറ്റർ നമ്മൾ പറയുന്ന പിച്ച് ഡയമീറ്റർ എന്ന് പറയും. പിച്ച് ഡയ. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ആൻസർ എന്താണ്? ടോപ്പ് സർഫസിന് പറയുന്നവരാണ് ക്രസ്റ്റ്, ബോട്ടം സർഫസിന് പറയുന്നവരാണ് റൂട്ട്. ഫ്രീക്വൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് റിക്വയർഡ് നട്ട്. അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, റിമൂവൽ അല്ല. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് ഏതാണ്? നമ്മൾ നെർഡ് നട്ടാണ് അല്ലെങ്കിൽ ക്യാപ് നട്ടാണ് ആൻസർ സി. വെരി ഈസിയസ്റ്റ് വെൽഡിംഗ് പൊസിഷൻ ഈസ് ഡൗൺ ഹാൻഡ് വെൽഡിംഗ് പൊസിഷൻ. ഹൊറിസോണ്ടൽ എന്ന് പറയുമ്പോൾ ആക്ച്വലി നമുക്ക് ഒരു ഡൗട്ട് വരും ഹൊറിസോണ്ടൽ ആണെന്ന്. കാരണം ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞാൽ 2 പ്ലേറ്റുകൾ നമ്മൾ ഇങ്ങനെ നിർത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വെൽഡ് ചെയ്ത് പോകുന്ന ആ പ്രോസസ്സിന് പറയുന്നവരാണ് ഹൊറിസോണ്ടൽ എന്ന് പറയുന്നത്. ഓവർ ഹെഡ് എന്ന് പറയുമ്പോൾ മുകളിൽ ഏറ്റവും ഡിഫിക്കൽട്ട് പൊസിഷനാണ് ഓവർ ഹെഡ്. വെർട്ടിക്കലും ഡിഫിക്കൽട്ടാണ്. വെർട്ടിക്കലും ഇങ്ങനെ ആക്ച്വലി 2 പ്ലേറ്റുകൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് മുകളിലോട്ട് വെൽഡ് ചെയ്ത് പോകുന്നതാണ് എന്നാൽ ഡൗൺ ഹാൻഡ് എന്ന് പറയുമ്പം ലെഫ്റ്റ് അല്ലേ? ഡൗൺ ഹാൻഡ് വെൽഡിംഗ് പ്രോസസ് എന്ന് പറയുമ്പം ഈസിയസ്റ്റ് വെൽഡിംഗ് പൊസിഷനാണ്. അപ്പോൾ ആൻസർ ഈസ് എ. ലോഡിംഗ് ഡിവൈസ് ഈസ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ലോഡ് ചെയ്യുന്ന ഡിവൈസ് ഗേറ്റിനകത്ത് ലോഡ് വരത്തില്ല, വെഡ്ജിനകത്ത് ലോഡ് വരത്തില്ല, റിവറ്റിനകത്ത് ലോഡ് വരത്തില്ല. ആൻസർ എന്താണ്? നട്ട്. ലോഡ് ചെയ്യുന്ന ഡിവൈസ് നട്ടാണ്. ആൻസർ ഈസ് എ. വിച്ച് മെറ്റീരിയൽ ഈസ് യൂസ്ഡ് ഇൻ സോൾഡറിങ് അയൺ. സോൾഡറിങ് അയൺ എന്തോ വെച്ചാണ് ഉണ്ടാക്കുന്നത്? സോൾഡറിങ് അയൺ എന്ന് വായിക്കരുത്. സോൾഡറിങ് അയൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സോൾഡർ ചെയ്യുന്ന സാധനത്തിന് ഞാൻ പടം വരച്ച് കാണിച്ചു. അതിൻ്റെ ഇതെന്ന് പറയുമ്പോൾ കോപ്പറാണ്, ഫോർജ്ഡ് കോപ്പറാണ്. ആൻസർ ഈസ് സി. സോൾഡർ ഈസ് ആൻ അലോയ് ഓഫ് ലെഡ് ആൻഡ് ടിൻ. നമ്മൾ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? സോൾഡർ ഈസ് ആൻ അലോയ് ഓഫ് ലെഡ് ആൻഡ് ടിൻ ആൻഡ് സ്പെൽട്ടർ ഈസ് ആൻ അലോയ് ഓഫ് എന്താണ് നമ്മൾ പറഞ്ഞത്? കോപ്പർ ആൻഡ് ടിൻ. ഓക്കെ, ആൻസർ ഈസ് എ. വാട്ട് ടൈപ്പ് ഓഫ് ഫ്ലക്സ് ഈസ് യൂസ്ഡ് ഫോർ സോൾഡറിങ്? കോപ്പർ ഷീറ്റ്, ബ്രാസ്, തിൻ. ഇത് നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? കോപ്പർ ഷീറ്റൊക്കെ ആണെങ്കിൽ എന്താണ്? കിൽഡ് സ്പിരിറ്റ്. ആൻസർ ബി ആണ്. കിൽഡ് സ്പിരിറ്റ് അല്ലെങ്കിൽ സിങ്ക് ക്ലോറൈഡ് എന്നറിയപ്പെടുന്ന സാധനമാണ്. അമോണിയം ക്ലോറൈഡിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞില്ലല്ലേ? അമോണിയം ക്ലോറൈഡ് ആണല്ലോ നമ്മൾ ഇല്ല, അമോണിയം ക്ലോറൈഡ് പറഞ്ഞിട്ടില്ല. അമോണിയം ക്ലോറൈഡ് നമ്മൾ ഉപയോഗിക്കുന്നതും സ്റ്റെയിൻലെസ് സ്റ്റീലിനും ഒക്കെ അമോണിയം ക്ലോറൈഡ് നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞ GI ഷീറ്റുകൾക്കാണ്. റെസിൻ നമ്മൾ കോമൺ ആയിട്ട് എല്ലാത്തിനും ഉപയോഗിക്കാറുണ്ട്. അത് മെയിനായിട്ട് ഇപ്പോൾ ഇലക്ട്രിക് സോൾഡറിങ്ങിൻ്റെ ഫ്ലക്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെസിനാണ്. ആൻസർ ഇലക്ട്രിക് സോൾഡറിങ്ങിൻ്റെ ഫ്ലക്സ് റെസിനാണ്.
ഇൻ ടോർച്ച് ബ്രേസിംഗ് ഹീറ്റ് ഈസ് സപ്ലൈഡ് ബൈ ഓക്സിയസെറ്റിലിംഗ് ഫ്ലെയിം, നോ ഡൗട്ട് അല്ലേ, ടോർച്ചാണ്, അതായത് വെൽഡിംഗ് ടോർച്ച് എന്ന് പറയുമ്പോൾ ഓക്സിയസെറ്റിലിംഗ് ഫ്ലെയിമാണ്. വിച്ച് ഗ്യാസസ് ആർ യൂസ്ഡ് ഫോർ കട്ടിംഗ് ഓഫ് സ്റ്റീൽ ആൻഡ് ഹീറ്റിംഗ് പർപ്പസ് ഉള്ളി? കട്ടിംഗ് ഓഫ് സ്റ്റീൽ ഹീറ്റിംഗ് പർപ്പസ് ഏതാണ്? ഓക്സിയസെറ്റിലിംഗ് ഗ്യാസ് ഫ്ലെയിം ആക്ച്വലി കട്ടിങ്ങിനും ഹീറ്റിംഗ് പർപ്പസിനും ഉപയോഗിക്കാറുണ്ട്. ഓക്സി ഹൈഡ്രജൻ പറ്റത്തില്ല, ഓക്സി കോളല്ല, ഓക്സി ലിക്വിഡ് പെട്രോളിയം അല്ല. ആൻസർ ഏ തന്നെയാണ് കേട്ടോ, ഓക്സിയസെറ്റിലിംഗ് ഫ്ലെയിമാണ്. ദ ഹീറ്റ് ഓഫ് സോൾഡറിങ് അയൺ ഈസ് മെയ്ഡ് ഓഫ് ദ ഹെഡ് ഓഫ് സോൾഡറിങ് അയൺ. വീണ്ടും സോൾഡറിങ് അയണിൻ്റെ ഹെഡ് വീണ്ടും ചോദിച്ചേക്കാണ്. ഫോർജ്ഡ് കോപ്പറാണ് ആൻസർ. കോപ്പർ എന്ന് പറഞ്ഞാലും ഫോർജ്ഡ് കോപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും കറക്റ്റ് കേട്ടോ. വിച്ച് നട്ട് ആർ യൂസ്ഡ് ഇൻ ലൈറ്റ് ഡ്യൂട്ടി അസംബ്ലി വിച്ച് റിക്വയർസ് ഫ്രീക്വൻറ്റ് റിമൂവൽ ആൻഡ് ഫിക്സിങ്? ഓർത്തോണം, റിമൂവൽ ആൻഡ് ഫിക്സിങ് ആണെങ്കിൽ വിങ് നട്ടാണ്, അതേസമയം ഫ്രീക്വൻറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണെങ്കിൽ നെർഡ് നട്ടായിരുന്നു. അപ്പോൾ ആൻസർ സി. സോഫ്റ്റ് സോൾഡേഴ്സ് ആർ യൂസ്ഡ് ഫോർ സോൾഡറിങ് ഹൂസ് മെൽറ്റിംഗ് പോയിന്റ് ഈസ് ലെസ് ദാൻ 350. സോഫ്റ്റ് സോൾഡറിങ് 450 താഴെ, ലെസ് ദാൻ 450 ഡിഗ്രി. ആൻസർ ഈസ് ഡി. വിച്ച് വെൽഡിംഗ് പ്രോസസ് പ്രിഫേർഡ് ബൈ വെൽഡ് തിക്ക് പ്ലേറ്റ്സ്? തിക്ക് പ്ലേറ്റ്സ് വെൽഡ് ചെയ്യാനായിട്ട് പ്രിഫർ ചെയ്തതാണ് ചോദിച്ചിരുന്നത്. തിക്ക് വെൽഡിംഗ് അല്ല, ഓക്സിയസെറ്റിലിംഗ് ഗ്യാസ് വെൽഡിംഗ് അല്ല, പെർമിറ്റ് വെൽഡിംഗ് അല്ല. ആൻസർ ഈസ് പെർമിറ്റ് വെൽഡിംഗ് ആക്ച്വലി പറ്റും, അതെ, നമ്മൾ റെയിൽ ഉൾപ്പെടെ ചെയ്യുന്നതാണ് പെർമിറ്റ് വെൽഡിംഗ് പറ്റും. പക്ഷേ സബ്മർജിൽ ആക്കുകയാണെങ്കിൽ തിക്ക് പ്ലേറ്റ്സ്, ഇത് റെയിൽസിനാണ് നമ്മൾ പെർമിറ്റ് വെൽഡിംഗ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആൻസർ എന്താണ്? ഡി ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. സോൾഡർ ഫോർ പോർട്ടബിൾ വാട്ടർ പൈപ്പ് ഷാൽ ബി ഡാഷ് ഫ്രീ. എന്തായിരിക്കും? ലെഡ് ഫ്രീ ആയിരിക്കണം അല്ലേ. പോർട്ടബിൾ വാട്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? ഡ്രിങ്കിങ് വാട്ടറിൻ്റെ വേറെ പേരാണ് പോർട്ടബിൾ വാട്ടർ. ഡ്രിങ്കിങ് വാട്ടറാണ് പോർട്ടബിൾ വാട്ടർ. ഈ പോർട്ടബിൾ വാട്ടറിൻ്റെ പൈപ്പിനകത്തുനിന്ന് ലെഡ് ഒരു കാരണവശാലും വരാനുള്ള, കാരണം ഏറ്റവും വലിയ പോയിസൺ. കോപ്പർ ആവാം, സിങ്ക് വരാം, മെറ്റൽസ് ഏതായാലും വരാം, പക്ഷെ ലെഡ് ഒരു കാരണവശാലും വരാൻ പാടില്ല. കാരണം എന്താ? ലെഡ് ഈസ് എ പോയിസൺ. ആൻസർ ഈസ് ബി. ഇപ്പം ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ മോഡ്യൂൾ 6 നിന്നും വരാവുന്ന ക്വസ്റ്റ്യൻസ്. അപ്പം ഇത് നിങ്ങൾ ഇത്രയും പഠിക്കുക, ബാക്കി നമുക്ക് നോക്കാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, ബൈ ബൈ.